ഇത് നിങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങളിത് സൃഷ്ടിച്ചില്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഭയത്തിലായിരിക്കും ജീവിക്കുന്നത്. ഇന്ത്യയിൽ ആരും തന്നെ നോ എന്ന് പറയില്ല. എല്ലാവരും പറയുന്നത് നോ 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 നോ. വാതിലടച്ചാൽ ചെകുത്താൻ വരുമോ എന്നുള്ള ഭയം. എല്ലാവരോടും എനിക്ക് യെസ് എന്ന് പറയുവാൻ കഴിയും. I had a question. How do we learn to say no when you know that something is like saying yes would affect you in an adverse way? നിങ്ങൾ ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ മതി നോ. Because it happens with me a lot of times that I want to say no, but thinking of what the other person would feel, I tend to say yes. So how do we stop that? എനിക്കറിയാം നിങ്ങൾ ഇത് ഏത് സന്ദർഭത്തിലാണ് ചോദിക്കുന്നതെന്ന്. ഞാനതല്ല ഉദ്ദേശിച്ചത്. ഞാൻ അക്കാര്യമല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതും ഇതുമൊക്കെ. പക്ഷേ ഞാൻ എപ്പോഴും ആൾക്കാരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത് എല്ലാത്തിനോടും യെസ് യെസ് എന്ന് പറയാനാണ്. യെസ് ഓർ നോ എന്ന് ഞാൻ ചോദിച്ചാൽ ചുറ്റിനുള്ളവർ പറയും, സദ്ഗുരു ഞങ്ങളെപ്പോഴും യെസ് ആണ്, ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ എല്ലാറ്റിനോടും ഒരു സമ്പൂർണ്ണ യെസ് പറയണമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ സമഗ്രതയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണമെന്നാണ്. നിങ്ങൾ സമഗ്രതയുടെയും വിശ്വാസത്തിൻ്റെ ഒരു പരിപൂർണ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും നിരുപാധികം യെസ് എന്ന് പറയുവാൻ കഴിയും. നമ്മുടെ യെസ് ആരും ദുരുപയോഗം ചെയ്യില്ലെന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് എല്ലാറ്റിനോടും 100% യെസ് എന്ന് പറയുവാൻ കഴിയും. ശരിയല്ലേ? അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ലോകമെമ്പാടും ഇത് സാധ്യമല്ലെങ്കിൽ കുറഞ്ഞത് യെസ് എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ലാത്ത ഒരു ചെറിയ വലയമെങ്കിലും നമ്മൾ സൃഷ്ടിക്കണം. ആരും തന്നെ ആ യെസ് ദുരുപയോഗം ചെയ്യരുത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനമാണ്. എല്ലാ ജീവൻ്റെയും ആരോഗ്യപരമായ വളർച്ചയ്ക്ക് ഇത് വളരെ പ്രധാനമാണ്. അതായത് ജീവൻ്റെ ചെറിയൊരു വലയമെങ്കിലും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവണം. അവിടെ നിങ്ങൾക്ക് സമ്പൂർണ്ണമായി യെസ് പറയുവാൻ കഴിയണം. ഭയമോ പ്രീതിപ്പെടുത്തലോ ഇല്ലാതെ നിങ്ങൾക്കൊരു സമ്പൂർണ്ണ യെസ് ആവാൻ കഴിയണം. നിങ്ങളിത് സൃഷ്ടിക്കണം. നിങ്ങളിത് സൃഷ്ടിച്ചില്ലെങ്കിൽ നിങ്ങളെപ്പോഴും ഭയത്തോടെ ജീവിക്കും. ചൂഷണം ചെയ്യപ്പെട്ടേക്കാം എന്നതൊരു സാധ്യതയാണ്. എന്നാൽ ചൂഷണം ചെയ്യപ്പെടുമോ എന്ന ഭയത്തിൽ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നതിനേക്കാൾ വിനാശകരമാണ്. എന്നാൽ ഇന്ന് ഇപ്പോൾ നമ്മളൊരു ലോകം സൃഷ്ടിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുമുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ ഏതെങ്കിലും ഉട്ടോപ്യൻ ലോകത്ത് ജീവിക്കുവാനായി ആഗ്രഹിക്കുന്നില്ല. എനിക്കറിയാം ലോകം എങ്ങനെയാണെന്ന്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് യെസ് എന്ന് പറയാൻ കഴിയുന്ന ചെറിയൊരു ലോകം സൃഷ്ടിക്കണമെന്നാണ്. ആ യെസ്സിന് ഒരു പ്രത്യാഘാതവും ഉണ്ടാവരുത്. അത് വളരെ പ്രധാനമാണ്. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നിങ്ങളെപ്പോഴും ജീവിക്കുന്നത് ഒരു മതിലിനുള്ളിലായിരിക്കും. നോ ഒരു മതിലാണ് അല്ലേ? ഇന്ത്യയിൽ സാധാരണ ആൾക്കാർ പറയുന്നത് നോ എന്നല്ല, അവർ പറയുന്നത് നോ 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 നോ. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റെവിടെയുമല്ല, ഇന്ത്യയിൽ നോ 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 നോ. അവർ കരുതുന്ന ഒരു വട്ടം നോ പറഞ്ഞ ഒരു കാര്യമില്ലെന്നാണ്. നോ ഒരു മതിലാണ്, യെസ് എന്ന് പറയുന്ന വാതിലാണ്. ശരിയല്ലേ? നിങ്ങൾ വാതിൽ തുറക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ചെകുത്താൻ കടന്നു വരാം, അല്ലെങ്കിൽ ഒരു ദൈവികത കടന്നു വരാം. ചെകുത്താൻ കടന്നു വരുമോ എന്ന ഭയം മൂലം നിങ്ങൾ വാതിലടച്ചാൽ ദൈവികതയ്ക്ക് മുമ്പിൽ നിങ്ങൾ വാതിലടക്കുകയാവും. എന്തൊരു ദൗർഭാഗ്യകരമായ ജീവിതം ആണോ അല്ലയോ? പ്രതികൂലമായ ചിലതിനു വേണ്ടി മാത്രമല്ല നിങ്ങൾ വാതിലടയ്ക്കുന്നത്, എല്ലാത്തിനു മുന്നിലും നിങ്ങൾ വാതിലടയ്ക്കുകയാണ്. കാരണം ചില മോശം കാര്യങ്ങൾ നിങ്ങളുടെ വാതിലൂടെ കടന്നു വന്നു. അത് നിങ്ങൾ ചെയ്യരുത്. നിങ്ങളിവിടെ ജീവിക്കുമ്പോൾ തീർച്ചയായും ജീവിതത്തിൽ അപകട സാധ്യതകളുണ്ട്. എന്നാൽ ജീവിതത്തിൽ അപകട സാധ്യത ഉള്ളതിനാൽ ജീവിതത്തിലെ എല്ലാ സാധ്യതകളും നിങ്ങൾ അടച്ചാൽ അത് ബുദ്ധിശൂന്യവും സങ്കടകരമായ ജീവിതമായി മാറും. സ്വയരക്ഷയ്ക്കായി നിങ്ങൾ പണിത മതിലുകൾ, അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പണിയുന്ന തടവറ കൂടിയാണ്. സ്വയം സംരക്ഷിക്കാനായി നിങ്ങൾ ഒരു മതിൽ കെട്ടിയാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തടവറയാകും. ശരിയല്ലേ? നോ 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 നോ. ഇത് നിങ്ങൾക്ക് ചുറ്റും പണിയുന്ന മതിലാണ്.
എല്ലാവരുടെയും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് യെസ് പറയാൻ കഴിയുമോ? ഇല്ല, അത് സാധ്യമല്ല. അത്തരത്തിലുള്ള ലോകം നമ്മൾ സൃഷ്ടിച്ചിട്ടേയില്ല. അതൊരുപാട് അകലെയാണ്. അതുകൊണ്ടാണ് പ്രത്യാഘാതങ്ങളില്ലാതെ യെസ് എന്ന് പറയാൻ കഴിയുന്ന ഒരു ചെറിയ ലോകം നിങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കണമെന്ന് ഞാൻ പറയുന്നത്. വളരെ പ്രധാനമാണ്.